അപ്പോൾ ചോദിച്ചു, ഭഗവാനെ കാണാതെ ഇനി ഇപ്പോൾ പോകാൻ പറ്റുമോ? അപ്പോൾ ഇദ്ദേഹത്തിന് യാതൊരു ശങ്കയില്ലാതെ പറഞ്ഞു എന്നാണ്, ഞാൻ ഭഗവാനെ കാണുന്നില്ലെങ്കിലും ഭഗവാൻ എന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇനിയിപ്പോൾ എന്താ ഇവിടുന്ന് ഭഗവാനെ കാണാതിരിക്കാൻ പറ്റുക? ഭഗവാൻ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കേണ്ടതെന്നാണ്. ഇതുപോലെ ഭഗവാൻ നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കേണ്ട, എന്താണ് നമ്മുടെ മനസ്സിൽ നടക്കുന്നത് എന്നുള്ളത് നമ്മളെക്കാൾ കൂടുതൽ ആർക്കറിയാം? ഭഗവാൻ അറിയാം. ഇത് മനസ്സിലായ ഭഗവാൻ മനസ്സിലാക്കി, ശ്രീകാമോമ, ശ്രീ കാമിച്ചിട്ടല്ല വന്നത്, പിന്നെ എന്തിനാ വന്നത്? പത്നിയാ പതിവ്രതായാസ്തോ സഖാ പ്രിയ ചികിത്സയാ പ്രാപ്തോ മാമസ്യ ദാസ്യാമി സമ്പതോ അമർത്യദുർലഭാം. ഇദ്ദേഹത്തിൻ്റെ പത്നി പതിവ്രതയായിരിക്കുന്ന ഭക്തി, ആ പത്നി പാവം സുധാമാവിന് വേണ്ടത്ര ആഹാരാദികൾ കൊടുക്കാൻ വിഷമിക്കുന്നു. യാചിച്ചു കൊണ്ടുവരുന്നൊന്നുകൊണ്ടും ആ ഭർത്താവിനെ തൃപ്തിപ്പെടുത്താൻ പറ്റുമെന്ന് അവർക്ക് തോന്നാത്തത് കൊണ്ട് പാവം പറഞ്ഞയച്ചിരിക്കുകയാണ് ഭർത്താവിനെ. വാസ്തവത്തിൽ ഇദ്ദേഹത്തിന് ദാരിദ്ര്യമൊന്നുമില്ല, എന്നാലും പത്നിക്കൊരു വിഷമം, താൻ വേണ്ട വിധത്തിൽ തൻ്റെ ഭർത്താവിനെ പരിചരിക്കുന്നില്ലേ, ശുശ്രൂഷിക്കുന്നില്ലേ, അദ്ദേഹത്തിന് വേണ്ടത് കിട്ടുന്നുണ്ടോ, തന്നെക്കൊണ്ട് കൊടുക്കാൻ പറ്റുന്നത് മുഴുവൻ കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള വിഷമങ്ങളെക്കൊണ്ട് പത്നി പറഞ്ഞയച്ചിരിക്കുകയാണ്. ആ പത്നിയുടെ മനസ്സാണ് ഇദ്ദേഹത്തിന് ഇവിടെ എത്തിച്ചത്. അതുകൊണ്ട് ഞാൻ ദാസ്യാമി സമ്പതോ അമർത്യദുർലഭാം, ഞാൻ ഇദ്ദേഹത്തിന് ഇവരുടെ കുടുംബത്തിന് ഇതാ അമർത്യദുർലഭ, സാധാരണക്കാർക്ക് പോലും ദുർലഭമായിരിക്കുന്ന സമ്പത്തിനെ കൊടുക്കാൻ ഭഗവാൻ നിശ്ചയിച്ചു. ഭഗവാൻ ഒരു റിസർവ് ബാങ്ക് ഗവർണറായിട്ട് അവിടെ ഇരുന്നു, ഇനി ഭഗവാൻ അങ്ങോട്ട് കൊടുക്കാൻ നിശ്ചയിക്കുകയാണ്. പക്ഷെ കൊടുക്കുന്നതിന് മുമ്പ് സുധാമാവിൻ്റെ കയ്യിൽ നിന്ന് വല്ലതും ഇങ്ങോട്ട് എടുക്കണ്ടേ, അതാണല്ലോ പണ്ടത്തെ സംസ്കാരം, ഇങ്ങോട്ട് എടുത്തിട്ട് വേണം അങ്ങോട്ട് കൊടുക്കാൻ. അപ്പോൾ അങ്ങനെയാണ് പഴയ കാലഘട്ടങ്ങളിൽ നമ്മൾ ഒരാളിൽ നിന്ന് എന്തെങ്കിലും എടുക്കുന്നതിന് മുമ്പ് അയാൾക്ക് അങ്ങോട്ട് വല്ലതും കൊടുത്തേക്കണം. ഇപ്പം നമ്മളൊരു വീട്ടിൽ ഗസ്റ്റൊക്കെ ആയിട്ട് പോകുമ്പോഴല്ലേ എന്തിനാണ് ഈ സാധനങ്ങൾ കൊണ്ടുപോകുന്നത്? കടബന്ധങ്ങൾ ഉണ്ടാവാതിരിക്കാനാണ്. ഭാരതീയ സംസ്കാരം അങ്ങനെയാണ് പറയുന്നത്, നാം ആരിൽ നിന്ന് എന്തെങ്കിലും ഫ്രീ ആയിട്ട് അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് തിരിച്ചു കൊടുക്കാൻ വേണ്ടി ഇനിയും തിരിച്ചു വരേണ്ടി വരുന്നതാണ്. കാരണം ഋണബന്ധം മനുഷ്യന് ജന്മങ്ങൾ കൊടുക്കുന്നതാണ്, അത് വരാതിരിക്കാനാണ് എന്തെടുക്കുന്നതിന് മുമ്പും കൊടുക്കുന്നത്. ഈ ക്ഷേത്രങ്ങളിൽ പോയാൽ തന്നെ നമ്മൾ പണ്ടും ഇന്നൊക്കെ കാണാലോ ആളുകൾ ഭണ്ഡാരത്തിൽ വല്ലതും ദക്ഷിണ സമർപ്പിക്കുന്നത്. ആ ദക്ഷിണ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അവിടെ നിന്ന് വല്ലതും നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതൊരു കടക്കാരനാവും നമ്മൾ. ഇപ്പോൾ ഒരു കടബാധ്യത ഇല്ലാതെ ഇവിടുന്ന് പോകണമെങ്കിൽ കിട്ടുന്നതിന് മുമ്പ് കൊടുത്തിരിക്കണം. അപ്പോൾ ഭഗവാൻ നിശ്ചയിച്ചു സുധാമാവിൻ്റെ കയ്യിൽ നിന്ന് എടുക്കണം എന്ന്. എന്ന് വിചാരിച്ച് ഇത്തം വിചിന്യ വസനാൽ ചീരബദ്ധാൽ ദ്വിജന്മന സ്വയം ജഹാരക്യമിതം ഇതി പ്രതുകദണ്ഡുലൻ. ഇങ്ങനെ മനസ്സിൽ വിചാരിച്ച് ആ പത്നിയെ നല്ലവണ്ണം സമ്പത്ത് കൊടുത്ത് അനുഗ്രഹിക്കണം എന്നങ്ങോട് വിചാരിച്ച് എണീറ്റു ഭഗവാൻ. എന്നിട്ടോ ചീരബദ്ധാൽ ദ്വിജന്മന സ്വയം ജഹാരക്യമിതം, ഏ സുധാമാവ ഇതെന്താ ഈ പൊതി എന്ന് പറഞ്ഞ് സ്വയം ജഹാര ഭഗവാൻ വലിച്ചെടുത്തു എന്നാണ്, കട്ടെടുത്തു എന്നൊക്കെയാണ്, അല്ലെങ്കിൽ അവിടുന്ന് വലിച്ചെടുത്തു എന്നൊക്കെയാണ്. ഭഗവാന് കട്ടെടുക്കാൻ പ്രയാസമില്ല, കാരണം ചെറുപ്പകാലം മുതൽ പലരുടെയും മുതലിനെ വലിച്ചെടുത്ത ആളാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ ആ പ്രതുകതണ്ഡലം അവിടുന്ന് വലിച്ചെടുത്തിട്ട് അത് വേഗം തുറന്നു. എന്നിട്ട് നോക്കുമ്പോൾ നല്ല അഭില്, എന്നിട്ട് പറയുന്നു നന്നേതുപനീതമ്മേ പരമപ്രീണനം സഖേ തർപ്പയന്ത്യംഗമാം വിശ്വം ഏതേ പ്രതുകതണ്ഡുലാം ഇതി മുഷ്ടിം സകൽ ജഗ്ദ്വാ ദ്വിതീയം ജഗ്ദ്വമാദദേ താവൽ ശ്രീജഗ്രഹേ ഹസ്തം തൽപര പരമേഷ്ടിന. ഓ സുധാമാവ് നന്വേതുപനീതമ്മേ പരമപ്രീണനം സഖേ. ഓ എൻ്റെ സുധാമാവ് എന്തൊരു രസമാണ്, എന്തൊരു രുചിയാണ്, ഓ എത്ര സുന്ദരമായ അവിൽ എന്ന് പറഞ്ഞ് ഭഗവാൻ അതിങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് ഇത്ര നല്ലൊരു അവിൽ ഞാൻ കഴിച്ചിട്ടില്ലല്ലോ, വളരെ സന്തോഷമായി എനിക്ക് എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ രണ്ടാമതൊരു പുഷ്ടി കൂടി എടുത്തു എന്നാണ്. അപ്പോൾ സുധാമാവ് കൊണ്ടുവന്ന അവിലിന് ഭഗവാൻ അതീവ രുചി അനുഭവപ്പെടുകയാണ്. ശ്രദ്ധിക്കണേ, എന്താ അതീവ രുചി ഭഗവാന് തോന്നാൻ കാരണം? അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ആ പരിപൂർണ പ്രേമം കൊണ്ടാണ്. അല്ലാതെ ഭഗവാനെ കൊണ്ടുപോകുന്ന സമയത്ത് നിങ്ങൾ കുചേല വൃത്തം വഞ്ചിപ്പാട്ട് കേട്ടിട്ടുണ്ടോ? ആകെ അബദ്ധമാണത്. അതിലെഴുതിയിരിക്കുന്നത് എങ്ങനെയാണെന്നറിയോ, ഇദ്ദേഹം ഭഗവാനെ കാണാൻ പോകുന്നത് കയ്യിൽ പുസ്തകമൊക്കെ വെച്ചു, ഈ അവിൽക്കിഴി എവിടെ വെച്ചു എന്നാണ് പറയുന്നത്? കക്ഷത്തിങ്കലിറുക്കിക്കൊണ്ടും. നോക്കണേ, കഴിക്കാനുള്ളൊരു സാധനം ആരെങ്കിലും കക്ഷത്ത് വയ്ക്കുമോ? അതും ശീലയിൽ പൊതിഞ്ഞിട്ട്, അതും ഈ ഏപ്രിൽ മെയ് മാസത്തിൽ. എങ്ങനെയാവും അദ്ദേഹത്തിന് ആ ഭാവന തോന്നിയത്? ഭഗവാൻ ശ്രീകൃഷ്ണനുള്ളൊരു സാധനം കക്ഷത്ത് വയ്ക്കുക, പിന്നെ അതിൽ കുറച്ച് പഞ്ചസാര ഇട്ടാൽ മതിയാവും.
അത്രയും കുതിർന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ടല്ല ഭഗവാൻ രുചി തോന്നിയതെന്നാണ്. അങ്ങനെ അർത്ഥെടുക്കരുത്. കാരണം ആ കവിത വായിച്ചവർക്കുണ്ടല്ലോ അത് തലയിൽ നിൽക്കുന്നുണ്ടാവും. ഇതിങ്ങനെ കക്ഷത്ത് വെച്ചിട്ടാന്ന് പോകുന്ന ചിത്രമാണല്ലോ വരച്ചു വെച്ചിരിക്കുന്നത്. ഇവിടെ ഭഗവാൻ അത് ആസ്വദിക്കാൻ കാരണം അത് കക്ഷത്തുള്ള ഉപ്പിൻ്റെ രസമോ മറ്റ് രസങ്ങളൊന്നുമല്ലത്, ഭഗവാൻ അത് ആസ്വദിക്കാൻ കാരണം പരിപൂർണമായ അദ്ദേഹത്തിൻ്റെ സമർപ്പണമാണ്, ആ ഭക്തിരസമാണ് ഭഗവാൻ അനുഭവിക്കുന്നത്. ഞാനിത് പറയുമ്പോണ്ടല്ലോ ഇതൊക്കെ ഓരോ അനുഭവങ്ങളെ കൊണ്ട് പറയുകയാണ്. നമ്മളൊരു സ്ഥലത്ത് ഒരു മഹാത്മാവിൻ്റെ അടുത്ത് ചെന്നപ്പോൾ അതിൻ്റെ അടുത്തുള്ള ഒരു വീട്ടുകാരെ കുറേ മാങ്ങ കൊണ്ട് തന്നു, മാങ്ങ. അപ്പോൾ പല പുളിയുള്ള മാങ്ങ. അപ്പോൾ അവിടുത്തെ സ്വാമി എന്നോട് ചോദിച്ചു, മഹാരാജ് കൈസല ഇത്ത ആപ്കു എന്ന്. അപ്പോൾ എനിക്കറിയാം ഇദ്ദേഹം ചോദിക്കുന്നതിൻ്റെ ചോദ്യത്തിൽ എന്തോ കാര്യമായിട്ടുണ്ടെന്ന്. ഞാൻ തിരിച്ചു ചോദിച്ചു, ആപ്കോ കൈസല ഇത്ത എന്ന്. ഓ മീറ്റാ, എത്തന മീറ്റാ, പുള്ളിച്ചിട്ട് പല്ല് പിടിക്കണു, അത്ര ശക്തിയില്ലേ. ഞാൻ ചോദിച്ചു, എന്തിനാ മഹാസ്വാമി ഇങ്ങനെ കളവ് പറയുന്നത്, ആ ജൂട്ട് പോലത്തെ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറയണ, നീ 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 ഏത്തോ കച്ചാഹേ, അദ്ദേഹം സമ്മതിച്ചു, അത് മധുരമില്ല എന്ന് ഉറപ്പാണ്. പക്ഷെ ആ ഭാവനത്തോ മീറ്റായേ. ഞാൻ അവര് എന്താ കാണുന്നത്, ഞാൻ മാങ്ങയല്ല കാണുന്നത്, ആ കൊണ്ടുവന്ന ആ അമ്മയുടെ ഒരു ഭാവനയുണ്ടല്ലോ, ഓത്തു മീറ്റായെന്ന്, ഓ നമുക്ക് കുശിയിലെത്തായെന്ന് പറയാം. അതാണ് അദ്ദേഹത്തിന് സന്തോഷം ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ വസ്തുക്കളല്ല മഹാത്മാക്കൾ നോക്കുന്നത്, സത്യം. അവര് നോക്കുന്നത്, മഹാത്മാക്കൾ എപ്പോഴും നോക്കുന്നത് അതിൻ്റെ പിന്നിലുള്ള ഭാവനയാണ് പറയണം. ഭഗവാൻ അതന്നെയാ പറയണത്, ഞാൻ ഭാവനയിലേക്കാണ് നോക്കുന്നത്, നിങ്ങൾ എന്ത് തരുന്നു എന്നുള്ളതല്ല. പത്രമായാലും പുഷ്പമായാലും ഫലമായാലും ഭക്തിയാ പ്രയച്ചതി, നിങ്ങൾ തരുന്നതിൻ്റെ ഭാവനയാണ്. അല്ലെങ്കിൽ അവിലെങ്ങനെയാണ് ഈ കൊട്ടനവിൽ എങ്ങനെ രുചി ഉണ്ടാവും? നമ്മുടെ വീട്ടിൽ കുഴച്ചിട്ടേ ചിലവില്ല ആ സാധനം. ഇന്നത്തെ കുട്ടികൾക്ക് അത് കൊണ്ടുകൊടുത്ത അലർജിയാണ് സാധനം, അവർക്ക് ഒട്ടും പിടിക്കാത്തൊരു സാധനമാണ് അവിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഭഗവാൻ അത് പറയുമ്പോണ്ടല്ലോ, ഭഗവാൻ ആ വസ്തുവിൻ്റെ പിന്നിലുള്ള പ്രേമരസത്തെ കണ്ടുകൊണ്ട് പറയുന്നു, അതുകൊണ്ട് ഞാനിതാ ഇതിലൂടെ സന്തുഷ്ടനായെന്ന് എന്ന് പറഞ്ഞ് രണ്ടാമതൊരു പിടിയും കൂടി എടുത്തപ്പം ഉടനെ രുക്മിണീദേവി വീശിക്കൊണ്ടിരുന്ന രുക്മിണീദേവി കൈപിടിച്ചു പറഞ്ഞു, അത്രയൊക്കെ രുചി മതി ഭഗവാനെ എന്ന്, ഇനി രുചിയൊന്നും വേണ്ടാന്ന്. കാരണം ഇദ്ദേഹം കഴിക്കുന്ന ഭാവം, ആ ഭാവം ഉണ്ടല്ലോ, പറഞ്ഞില്ലേ റിസർവ് ബാങ്ക് ഗവർണറായിട്ട് എഴുതുന്നത് എന്ന്, ചെക്ക് എഴുതി പാസ്സാക്കണേ. ഓരോ സാധനങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ ട്രാൻസ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ അവിലൂടെയും. അപ്പോൾ ലക്ഷ്മീദേവിയായിരിക്കുന്ന രുക്മിണീദേവി നോക്കുമ്പോൾ രണ്ടാമത്തെ പിടി അവിലിൽ ആദ്യം എഴുതിയിരിക്കുന്നത് രുക്മിണി അടുക്കള ജോലിക്കാരിയെന്ന്, ട്രാൻസ്ഫറാണേ. അവൻ തന്നെ പോലും ഭഗവാൻ കൊടുക്കാൻ തയ്യാറാണെന്ന് കാണുമ്പോൾ ആ രുക്മിണീദേവിക്ക് വലിയ വിഷമമായി. എന്നെ പറഞ്ഞേക്കരുത് ഭഗവാനെ, അങ്ങേ വിട്ട് ഞാൻ എങ്ങോട്ട് പോവില്ല എന്ന്. ഇത് കണ്ടപ്പോൾ ഭഗവാൻ കണ്ണടച്ചു, മതിയില്ലേ ദേവി, മതി. അങ്ങനെ അന്നത്തെ ദിവസം അവിടെ താമസിച്ചു. ബ്രാഹ്മണസ്ഥം തുരജനി ഉഷിത്വാച്യുതമന്ദിരേ ഭുക്ത്വാ പീത്വാ സുഖമേനേ ആത്മാനം സ്വർഗതം യഥാ ശോഭൂതേ വിശ്വഭാവേന സുസുഖേനാഭിവന്തിത ജഗാമ സ്വാലയം താത പത്യനോ വ്രജ്യനന്ദിത. അന്നവിടെ താമസിച്ച് കഥകളും തമാശകളൊക്കെ പറഞ്ഞ് അവിടെ കിടന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ സുധാമ വേണ്ടിയിട്ട് പുറപ്പെട്ടു. കാരണം സുധാമാവിനറിയാം ഭഗവാനെ കണ്ടാൽ വലുതും കൊടുക്കുമെന്ന്. ഭഗവാന്റെ കയ്യിൽ നിന്ന് ഒന്നും വേണ്ടാത്ത സുധാമാവ് ഭഗവാനെ പോലും കാത്തിരിക്കാതെ അവിടെ നിന്നും പുറപ്പെട്ടു എന്നാണ്. ശ്രദ്ധിക്കണേ ഈ ഭാഗങ്ങൾ. ഒരു പക്ഷേ നിങ്ങളും ഞാനും അന്ന് ജീവിച്ചിരുന്നു എങ്കിൽ, ആ ദ്വാരകയുടെ മുന്നിൽ വെച്ചിട്ട് സുധാമാവിനെ കണ്ടിരുന്നുവെങ്കിൽ, സുധാമാവിൻ്റെ കയ്യിൽ ഒന്നുമില്ലാതെയാണ് സുധാമാവ് തിരിച്ചു വരുന്നതെങ്കിൽ നമ്മൾ എന്തായിരിക്കും കമൻറ്റ് പറയുക? ഈ ചിരിയൊന്നാവില്ലേ അപ്പോൾ? അല്ലെങ്കിൽ സുധാമാവേ പാവങ്ങളേക്ക് ആർക്ക് വേണം, നമ്മളൊക്കെ പാവങ്ങളല്ലേ, പൈസക്കാരെയൊക്കെയാണ് ദൈവങ്ങൾക്ക് ആവശ്യം, നമ്മളെന്നും ഒരാൾക്കും. അങ്ങനെയല്ലേ നമ്മൾ പറഞ്ഞു പോവുക? നമ്മൾ സിമ്പതിയല്ലേ കാണിക്കുക? ഈ സുധാമാവ് അങ്ങനെ ഒരു സിമ്പതി ആരിൽ നിന്നും പ്രതീക്ഷിക്കുന്നില്ല. ഭഗവാനിൽ നിന്ന് പോലൊരു സിമ്പതി അദ്ദേഹം പ്രതീക്ഷിച്ചില്ല. അദ്ദേഹം അവിടെ ഇറങ്ങിപ്പോന്നു. എന്നിട്ട് അദ്ദേഹം വരുന്ന സമയത്ത് ചിന്തിക്കുന്നത് എന്താറിയോ? ഓ, എൻ്റെ ഭാര്യ ഇത്തിരി അർത്ഥഗാമിയായിട്ടാണ് പറഞ്ഞയച്ചുവെങ്കിലും ഞാൻ എത്ര ഭാഗ്യം ചെയ്തവൻ, ആ ലക്ഷ്മി വസിക്കുന്ന കൃഷ്ണൻ എന്നെ ആലിംഗനം ചെയ്തില്ലേ. അഹോ ബ്രഹ്മണ്യദേവസ്യ ദൃഷ്ട്വാ ബ്രഹ്മണ്യതാമൈ യദ്ദരിദ്രതമോ ലക്ഷ്മിം ആ സൃഷ്ടോ ബിഭ്രദോ രസി ക്വാഹം ദരിദ്രവാപീയൻ കൃഷ്ണശ്രീനികേതന ബ്രഹ്മബന്ധുരിതി സ്മാഹം ബാഹുഭ്യം പരിരംഭിതാം. എവിടെ കിടക്കുന്നു ഈ ദരിദ്രനായിരിക്കുന്ന ഞാൻ, എവിടെ കിടക്കുന്നു ധാരകാനാഥനായ കൃഷ്ണൻ, എന്നിട്ടും എന്നെ ആ ഹൃദയത്തോട് ചേർത്ത് ആലിംഗനം ചെയ്ത് കണ്ണുനീർ വീഴ്ത്തിയിരേ ഭഗവാൻ. നിവാസിത പ്രിയാജുഷ്ടേ പര്യങ്കേ ഭ്രാതരോ യഥാം പഹിഷ്യാവിജിതശ്രന്തോ വാലവ്യജനഹസ്തയാ ശുശ്രൂഷയാ പരമയാ പാദസംവാഹനാധിപി പൂജിതോ ദേവദേവേന
വിപ്രദേവേന ദേവവൽ. ഭഗവാനെന്നെ വലിയൊരു ആചാര്യനായി, ഗുരുവായി, ദേവാദിദേവനായി കണ്ട് പൂജിച്ചില്ലേ ഭഗവാനെന്നെ? എൻ്റെ പാദം കഴുകി തീർത്ഥം ഭഗവാൻ സ്വീകരിച്ചില്ലേ? ഇത് ഭഗവാന്റെ പ്രതിജ്ഞയാണ്. ഏതൊരു ഭക്തനാണോ എന്നിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതെ തൻ്റെ മനസ്സിൽ എപ്പോഴും ഭഗവത് സമർപ്പണത്തോടുകൂടി ജീവിക്കുന്നത്, അവൻ്റെ പാദത്തിലെ പൊടിയെടുത്ത് തന്നെ പരിശുദ്ധീകരിക്കുന്നത്. ഭഗവാനൊരു ഭക്തൻ്റെ കാല് കഴുകാൻ ഒട്ടും വിഷമമില്ല. എത്ര താഴോട്ട് ഇറങ്ങി വരാനും ആര് തയ്യാറാണ്? ഭഗവാൻ തയ്യാറാണ്. അതിൽ വിഷമമില്ലാത്തവനാണ് ഭഗവാൻ എന്ന് പറയുകയാണ്. ഭഗവാൻ തന്നെ പറയുന്നുണ്ടല്ലോ, നിരപേക്ഷം മുനിം ശാന്തം നിർവൈരം സമദർശിനം അനുവ്രജാമിഹം നിത്യം പൂയേതങ്ക്രിരേണവി. എന്നിൽ നിന്നും പ്രതീക്ഷിക്കാതെ ഏതൊരു ഭക്തനാണോ എന്നിൽ പരിപൂർണമായി സമർപ്പിക്കുന്നത്, ആ ഭക്തനെ ഞാൻ എന്തു ചെയ്യും? ഞാൻ അവൻ്റെ പാദത്തിലെ ധൂളിയെടുത്ത് എന്നെ പരിശുദ്ധീകരിക്കുമെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അതുപോലെ ഭഗവാൻ എന്നെ ഇങ്ങനെയൊക്കെ അങ്ങേയറ്റം ട്രീറ്റ് ചെയ്തില്ലേ? ശുശ്രൂഷയാ പരമയാം പാദസംഹാഹനാദിബീ പൂജിതോ ദേവദേവേന വിപ്രദേവേന ദേവവൽ സ്വർഗാപവർഗയോപുംസാം രസായംഭുവി സമ്പദാം സർവാസാമഭിസിദ്ധീനം മൂലം തൽ ചരണാർച്ചനം. ആ ചരണത്തിൽ പരിപൂർണമായി മനസ്സിനെ അർച്ചിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താണ് ഭഗവാനിൽ നിന്ന് ഇനി കിട്ടേണ്ടത്? ഇതിലപ്പുറം ഒരു സമ്പത്തുണ്ടോയെന്നാണ് സുദാമാവ് ചോദിക്കുന്നത്. മനസ്സ് ഭഗവാനിലേക്ക് ചേർന്നാൽ പിന്നെ ഏറ്റവും വലിയ സമ്പത്ത് ഇത് തന്നെയാണ്. കൂടെ എപ്പോഴും ഭഗവാനുണ്ട് എന്നുള്ള സമ്പത്തിലുപരി എന്ത് സമ്പത്ത് വേണം? അതുകൊണ്ട് അടുത്ത ശ്ലോകം അതിഗംഭീരമായ ശ്ലോകമാണ്. സുദാമാവ് പറയുന്നു, അതനോയം ധനം പ്രാപ്യ മാധ്യുച്ചൈതമം സ്മരേൽ ഇതി കാരുണികോ നൂനം ധനം മേ അപൂരിനാദതൽ. ധനം പ്രാപ്യ, ഞാനെങ്ങാനും ധനത്തെ കൈവരിച്ചാൽ, എനിക്കെങ്ങാനും കൃഷ്ണൻ ധനം തന്നാൽ, മാം സ്മരേ നിത്യം, ഭഗവാന്റെ സ്മരണയിൽ നിന്നും ഞാൻ വീണുപോവോ എന്ന് കരുതി, എൻ്റെ മനസ്സെങ്ങാനും ഭഗവാന്റെ സ്മരണയിൽ നിന്ന് വിട്ടുപോകുമോ എന്ന് കരുതി, ഭഗവാൻ കാരുണികോ നൂനം, എന്നോടുള്ള അതീവ കാരുണ്യം കൊണ്ട് ധനം മേ അപൂരിനാദതൽ. എനിക്കെന്ത് തന്നില്ല? ധനം തന്നില്ല. അപ്പം ഭഗവാന്റെ ഒരു കാരുണ്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ധനം തരാത്തതിൻ്റെ കാരണം ഞാൻ അല്പം പോലും ഭഗവാന്റെ സ്മരണയിൽ നിന്നും വിട്ടുപോകരുത്. ഇതിനും വലിയൊരു ധനം വേറെ ഇല്ല. ഞാൻ തന്നെ ഇല്ലേ സുധാമാവേ അങ്ങയുടെ കൂടെ, ഇനി എന്തിനങ്ങയ്ക്ക് മറ്റൊരു ധനം? ഇത് ഓർമ്മിപ്പിക്കാനാണ് ഭഗവാൻ എനിക്ക് മറ്റൊരു യാതൊരു ധനവും തരാതിരുന്നത്. ഇതാണ് നമ്മളൊക്കെ കൈവരിക്കേണ്ട അവസ്ഥ. ഭൗതികമായ പുരോഗതിയാണ് ആത്മീയതയിലൂടെ എന്ന് മനസ്സിലാക്കരുത്. നമ്മൾ ഏറ്റവും വലിയ പുരോഗതി എന്ന് പറയുന്നത് നമ്മുടെ കൂടെ എപ്പോഴും ഭഗവാനാകുന്ന സമ്പത്തുണ്ടെങ്കിൽ, കുന്തിദേവി പറയുന്നത് പോലെ അകിഞ്ചന ഭഗവാനെ അങ്ങ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും വലിയ സമ്പത്ത് അങ്ങ് തന്നെയാണ്. ഏതാണ് അവിടുന്ന്? നമോ അകിഞ്ചന വിത്തായ നിവൃത്ത ഗുണവൃത്തേ എന്നാണ്. സമ്പത്തില്ലാത്തവൻ്റെ സമ്പത്താണ് അവിടുന്നാണ്. എന്ന് വെച്ചാൽ എന്താർത്ഥം? ഈ ഭൗതികമായ സമ്പത്തല്ല സമ്പത്തെന്ന് തിരിച്ചറിഞ്ഞ് ഭഗവാൻ തന്നെയാണ് സമ്പത്തെന്ന് ഏതൊരാൾ തിരിച്ചറിയുന്നോ, നമോ അകിഞ്ചന വിത്തായ നിവൃത്ത ഗുണവൃത്തേ ആത്മാരാമായ ശാന്തായ നിവൃത്ത കൈവല്യ പഥയേ നമ. കുന്തിദേവി അവിടെ പറയുന്നതാണ് അങ്ങനെയുള്ള ആത്മാരാമനായിരിക്കുന്ന സമ്പത്ത്, അതല്ലാതെ വേറെ ഏത് സമ്പത്തുണ്ട് എന്നൊക്കെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് വളരെ സംതൃപ്തനായി സന്തോഷത്തോടുകൂടി ഇങ്ങോട്ട് വന്ന അതേ മനസ്സോടുകൂടിയിട്ടാണ് സുദാമാവ് തിരിച്ചു പോകുന്നത്. നമ്മളാണെങ്കിലോ ഇതൊക്കെ നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കും. നിങ്ങളെ തന്നെ, നിങ്ങൾ കൃഷ്ണൻ്റെ അടുത്തേക്ക് പോകുന്നു, അമ്പലത്തിലേക്ക് പോകുന്നു, എന്നിട്ട് നിങ്ങൾ വിചാരിച്ച പോലെയൊന്നും പറയാൻ പറ്റിയില്ല. തിരിച്ചു വരുമ്പോൾ എങ്ങനെയായിരിക്കും? പോകുന്ന സമയത്ത് ഒരു മുഖം, വരുന്ന സമയത്ത് രണ്ട് മുഖം ഉണ്ടാവുമോ? എന്നാൽ സുദാമാവിനെ സംബന്ധിച്ച് അങ്ങോട്ട് പോകുന്നതും ഇങ്ങോട്ട് പോകുന്നതും ഒരേ മുഖം. എന്നിട്ട് അങ്ങനെ നടന്ന് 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 പുറപ്പെട്ടു അദ്ദേഹം തൻ്റെ വീടിൻ്റെ അവിടെ എത്തി. അവിടെ നോക്കും വലിയ കോട്ടമതിലുകൾ, വലിയ കൊട്ടാരങ്ങൾ, നല്ല പൂക്കളുടെ വാസനകൾ, ശരി നല്ല എന്താണ് കുളത്തിൽ കിളികളൊക്കെ കരയുന്ന ശബ്ദം, എവിടെയോ വലിയ കുളമുണ്ട്, ധാരാളം പക്ഷികൾ. വഴി തെറ്റിയെന്ന് അദ്ദേഹത്തിന് ഉറപ്പായി, കാരണം ഈ വഴിയിലൂടെ ഇന്ന് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ അദ്ദേഹം വീണ്ടും മുന്നോട്ട് പോകുന്ന സമയത്ത് അതാ വിളിക്കുന്നു ഒരു വിളി. ആരാണ്? ബ്രഹ്മൻ എന്നൊരു വിളി. ആ വിളി കേട്ടപ്പം തന്നെ മനസ്സിലായി തൻ്റെ പത്നി സുശീലയാണത്. തിരിഞ്ഞു നോക്കിയപ്പോഴോ വിശ്വസിക്കാൻ പറ്റുന്നില്ല കണ്ണുകളെ. നേരത്തെ ഇപ്പോൾ ആകെ മാറിയിരിക്കുന്നു. ഹോർലിക്സ്, നല്ല തടിയും വണ്ണമൊക്കെ വെച്ചിട്ടുണ്ട്. ഉടുത്തിരിക്കുന്ന സിൽക്ക് സാരികൾ സുദാമാവിനെ വിശ്വസിക്കാൻ പറ്റും. നല്ല കടകളവളകളും അതുപോലെ എല്ലാ തരത്തിലുള്ള മാലകളും
അങ്ങനെ നെറ്റിയിലും കഴുത്തിലും മൂക്കിലും ഇനി എവിടെയും വെക്കാൻ ആഭരണം ബാക്കിയില്ല. അത്ര സർവാഭരണ ഭൂഷിതയായിട്ട് നല്ല പട്ടുവസ്ത്രമൊക്കെ ധരിച്ചുകൊണ്ട് എന്തോ ഇവിടെ മാത്രമൊന്നും തേച്ചിട്ടില്ല, അതൊന്നില്ലാത്തത് കൊണ്ട് അങ്ങനെ സുന്ദരിയായിട്ടിരിക്കണു തൻ്റെ സുശീലാദേവി. സുധാമാവിന് വിശ്വസിക്കാനേ പറ്റിയില്ല എന്താ ഈ കാണുന്നത് എന്നുള്ളത്. ഉടനെ വിളിച്ചു സുധാമാവിനെ, നോക്കൂ കാലൊക്കെ കഴുകി കൊണ്ടുപോയി, ദാസികളൊക്കെ വന്നു അവിടെ നിന്ന് താലങ്ങളൊക്കെ എടുത്ത് കൊണ്ടുപോവുകയാണ്. പത്നിം വീക്ഷ്യ വിസ്മരന്തിം ദേവീം വൈമാനികീമിവ ദാസീനം നിഷ്കണ്ഠീനം മധ്യേ ഭാന്തിം സവിസ്മിത പ്രീതസ്വയം ദയായുക്ത പ്രവിഷ്ടോ നിജമന്ദിരം മണിസ്തംഭ ശതോഭേദം മഹേന്ദ്രഭവനം യഥാ. ആരുടെ ഭവനം പോലെ? മഹേന്ദ്രഭവനം യഥാ, സ്വർഗത്തിലിരിക്കുന്ന ഇന്ദ്രൻ്റെ വീട് പോലെ അത്രയും സമ്പന്നമാക്കി തീർത്തിരിക്കണം ഭഗവാൻ. ഇനി ഓരോന്ന് പറയാണ്. ആസനാനി ഹൈമാനി മൃദൂപസ്തരണാനി ച മുക്താദാമ വിളംബീനി വിധദാനി ദ്യുമന്തിച. ഓരോ സാധനങ്ങൾ, രത്നങ്ങളും സ്വർണം കെട്ടിയ കട്ടിലുകളൊക്കെയാണ് അത്ര അവിടെ ഉള്ളത്. ഇങ്ങനെ ഓരോന്നും, നേരത്തെ ഒരു ചേറേ ഉണ്ടായിരുന്നുള്ളൂ, അതിന് മൂന്ന് കാലേ ഉള്ളൂ, അതെന്നെ ഒന്ന് വെച്ച് കെട്ടിയതാണ്. ഇന്നിപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ സ്വർണമയം രത്നമയം ഓരോ, ഇതൊക്കെ വായിക്കുമ്പോഴല്ല അത്ഭുതമാണ്. ചുമരിൽ കൊത്തിവെച്ചിരിക്കുന്ന ശില്പത്തിൻ്റെ കയ്യിൽ രത്നം, ആ രത്നത്തിൻ്റെ പ്രകാശം കൊണ്ട് ആ റൂം മുഴുവൻ പ്രകാശിക്കുക, ഇതൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അത്ര മോഡേൺ ആർട്ടിലാണ് ഭഗവാൻ വീടുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ചോദിച്ചു എന്ത് പറ്റിയെന്ന്. അപ്പോൾ ദേവി പറയാണ്, ഇന്നലെ രാത്രി കടന്നുടങ്ങിയത് എനിക്കറിയില്ലോ, രാവിലെ എണീക്കുമ്പോണ്ട് കട്ടിലിൻ്റെ മുകളിലാണ് എണീക്കണത്, കട്ടിലേ വീട്ടിൽ. അപ്പം എണീപ്പിച്ചതൊരു തോഴിയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, കുളിക്കാൻ ഏതെണ്ണയാണ് വേണ്ടത്, അതുപോലെ വെള്ളം ചൂടാക്കണോ. എനിക്ക് അത്ഭുതമായി, എവിടുന്ന് എണ്ണയോ, ആ സാധനം എന്താണെന്ന് പോലും അവർക്കറിയില്ല. ഇങ്ങനെ ഓരോ സാധനങ്ങൾ. പിന്നെ ചോദിച്ചു കോഫി എടുക്കണോ ടീ എടുക്കണോ എന്ന്. ഇത് രണ്ടും ജീവിതത്തിൽ കഴിച്ചിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റിന് എന്താ വേണ്ടത് എന്ന് ഓരോ സാധനങ്ങൾ എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ എണീറ്റ് നോക്കുമ്പം മുറിയിലൊക്കെ ഗംഭീരം എയർ കണ്ടീഷൻ ചെയ്തതുപോലെ കംപ്ലീറ്റ് ഓരോ സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് അത്ഭുതമായി. പിന്നെ അടുത്ത മുറിയിലേക്ക് കടന്നപ്പം അത് അതിലും ഗംഭീരം. ഡൈനിങ് ടേബിളിലേക്ക് നോക്കിയപ്പം ഫ്രൂട്ട്സിൻ്റെ ഒരു കഥ. പിന്നെ ഓരോരോ റൂമിലേക്ക് കടന്നപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, സ്വപ്നമാണ്. ഞാൻ കണ്ണൊക്കെ തിരുമ്മി നോക്കിയപ്പോൾ ദാസികൾ ഒരുപാടെണ്ണം, അടുക്കളയിലെ നാലഞ്ച് പേര്, ഓരോ റൂമിലും ഓരോരുത്തർ എന്താ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇന്ന് രാവിലെ എണീറ്റപ്പോഴേക്കും കാര്യങ്ങളൊക്കെ മാറി. കുറച്ച് കഴിഞ്ഞ് ഞാൻ എന്നെ നോക്കുമ്പോണ്ട് സൈസ് തന്നെ മാറിയിരിക്കുന്നു, അത്ഭുതമായി എനിക്കെല്ലാം. അപ്പോഴേക്കും ഒരു തോഴി വന്ന് ചോദിക്കും ഏതൊക്കെ ആഭരണങ്ങൾ വേണ്ടത്, ഏതൊക്കെ സാരി വേണ്ടത് എന്ന്. ഇതൊക്കെ കണ്ടപ്പോൾ ആ മഹാത്മാവായിരിക്കുന്ന സുധാമാവ് തൻ്റെ മനസ്സിൽ പറയാണ്, നൂനം പതേതൻ മമ ദുർഭഗസ്യം ശശ്വൽ ദരിദ്രസ്യ സമദ്ഹേതോ മഹാവിഭൂതേരവലോകതന്യോ നേവോപപദ്യേത യദൂത്തമസ്യം. ഈ ദരിദ്രന് ഭഗവാനെ ഇന്നൊരു ഇങ്ങനൊരു ഉന്നതി അങ്ങയുടെ മനസ്സിൻ്റെ സങ്കല്പം തന്നെയായിരിക്കണം, അല്ലാതെ പിന്നെ ആരുടെ സങ്കല്പം? ഒന്നെനിക്ക് മനസ്സിലാവുന്നുണ്ട് ഭഗവാനെ, അന്വബ്രുവാണോ ദിശദേ സമക്ഷം യാജിഷ്ണവേ ഭൂര്യ വിഭൂരിഭോജാം പർജന്യവത്തൽ സ്വയമിച്ഛമാണോ ദാസാകഗണം ഋഷഭസഗാമി. എൻ്റെ സഖാവായിരിക്കുന്ന കൃഷ്ണൻ ചോദിക്കാതെ തന്നെ, നബ്രുവാണോ, ഒന്നും ചോദിക്കാതെ തന്നെ ഭഗവാൻ എന്നെ യാജിഷ്ണവേ, യാചിക്കാതെ തന്നെ ഇത്രയും സമ്പൽ സമൃദ്ധിയൊക്കെ ഇവിടെ തന്നിരിക്കുന്നു. ഒന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട് ഭഗവാനെ, എനിക്ക് ഈ സമ്പത്തും സമൃദ്ധിയും ഇതൊക്കെ ഇവിടെ നിന്നോട്ടെ, എനിക്ക് വേണ്ടത് ഇതൊന്നുമല്ല, എനിക്ക് വേണ്ടത് മറ്റൊന്നാണ്. അദ്ദേഹം ഭഗവാനോട് ചോദിക്കുന്നതുണ്ടല്ലോ മറ്റൊരു കാര്യമാണ്. തസ്സേവമേ സൗഹൃദ സഖ്യമൈത്രീ ദാസ്യം പുനർജന്മനി ജന്മനിസ്യൽ മഹാനുഭാവേന ഗുണാലയേന വിഷജ്ജദത്തൽ പുരുഷപ്രസംഗം തസ്യൈവമേ സൗഹൃദ സഖ്യമൈത്രീ ദാസ്യം ജന്മനി ജന്മനിസ്യൽ. ഇനിയും ഇനിയും ജന്മങ്ങൾ എനിക്ക് ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. എത്ര എത്ര ജന്മങ്ങൾ വേണോ ഭഗവാനെ ഞാൻ വരാം, പക്ഷേ എനിക്ക് വേണ്ടത് മേ സഖ്യം, എൻ്റെ സഖാവായി, എൻ്റെ കൂടെയുള്ളവനായി, എന്നും അങ്ങ് മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. ആ സൗഹൃദം എന്നും എൻ്റെ ഉള്ളിലുണ്ടാവണം. അങ്ങയോട് ഒരു സഖാവിൻ്റെ കൂടെയുള്ളവനെന്ന ഒരു സുഹൃത്ബന്ധം എൻ്റെ ഉള്ളിൽ നിന്ന് വിട്ടുപോകരുത്. ഞാനോ അവിടെ നിന്ന് എൻ്റെ സഖാവായി കൂടെയും, ഞാനോ ഞാൻ അങ്ങയുടെ ദാസ്യം, എന്നും അങ്ങയുടെ ഒരു ദാസനായി, എവിടെ എന്ത് വരുന്നതും അങ്ങയുടെ പ്രസാദമായി സ്വീകരിക്കാനുള്ള ഒരു ദാസഭാവത്തിൽ, അങ്ങനെയൊരു സ്നേഹബന്ധം, മൈത്രീബന്ധം എനിക്ക് അങ്ങയിലുണ്ടാവട്ടെ എന്നാണ്.
അപ്പോൾ ഭഗവാനോട് ഭഗവാൻ സഖാവായി ഒരു സുഹൃത്തായി കൂടെയും താൻ ഭഗവാന്റെ ദാസനായി മിത്രനായി എപ്പോഴും കൂടെയും അങ്ങനെ ഇരിക്കാൻ സാധിക്കട്ടെ. അതിനെനിക്ക് മഹാനുഭാവേന ഗുണാലയേന, മഹാത്മാക്കളായിട്ടുള്ള ആളുകളോട് സംഘമുണ്ടായിട്ട് ഇനിയും ജന്മമെടുക്കുമ്പോൾ എനിക്ക് വേണ്ടത് സജ്ജനങ്ങളോടുള്ള സംഘമുണ്ടാവണം. അതിലൂടെ ഞാൻ വിഷജതത്തൽ പുരുഷപ്രസംഗം അങ്ങയോട് ഞാൻ എൻ്റെ മനസ്സിനെ ചേർത്തുകൊള്ളാം ഭഗവാനെ. വിഷജ്ജത തൽ പ്രസംഗ, അങ്ങയോട് തന്നെ സംഘം ചെയ്തു കൊള്ളാം എന്നാണ്. ഇപ്രകാരം അദ്ദേഹം മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് പറയുന്നു, ഭക്തായിത്ര ഭഗവാൻ ഹി സമ്പദോ രാജം വിഭൂന്നി ബുഭൂജന്ന സമർത്ഥയ ത്യജാം അതീർഘബോധായ വിചക്ഷണ സ്വയം പശ്യൻ നിവാദം തനിനാം മഹോദ്ഭവം. ഈ ശ്ലോകമൊക്കെ മനസ്സിൽ വെച്ചോളം. നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ ഭഗവാനോട് അടുക്കും തോറും ഉണ്ടല്ലോ, ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, ഭൗതിക ചിന്തയിൽ നിന്നും നമ്മുടെ മനസ്സിനെ ഭഗവാൻ ആത്മീയ ചിന്തയിലേക്ക് അടുപ്പിക്കുന്നു. അപ്പോൾ ചിലതൊക്കെ നമുക്ക് ഭൗതികമായി നഷ്ടപ്പെടുന്ന സമയത്ത് ബന്ധങ്ങൾ നഷ്ടപ്പെടാം, വസ്തുക്കൾ നഷ്ടപ്പെടാം, അപ്പോഴൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ടത് ഇത് ഭഗവാൻ നമ്മളെ ഭഗവാനിലേക്ക് ഉയർത്താൻ വേണ്ടി കാണിക്കുന്ന കാരുണ്യമാണെന്ന് ഓർത്തോളണം. ലോകം എപ്പോഴും പറയുക ഭക്തി കൂടുന്തോറും നഷ്ടങ്ങളേ ഉള്ളൂ എന്നാണ്. നമ്മൾ പറയേണ്ടത് ലോകം കാണുന്ന നഷ്ടം ശരിയാണ്, അവരുടെ നഷ്ടം എന്ന് പറയുന്നത് ഭൗതിക നഷ്ടമാണ്, നമുക്ക് കിട്ടുന്നത് ആത്മീയമായ നേട്ടമാണ്, അത് നമ്മൾ മറന്നു പോകരുത്. ഉള്ളിലുള്ള നേട്ടം ഒരാളും കാണില്ല. ആളുകൾക്ക് നേട്ടവും കോട്ടവും ഒക്കെ അവർ പുറത്ത് കാണുന്നതാണ്. ഒരു ഭക്തനെ സംബന്ധിച്ച് പുറമേ ഉള്ളത് മുഴുവൻ നഷ്ടപ്പെട്ടാലും അയാളുടെ മനസ്സൊരിക്കലും അയാൾക്ക് നഷ്ടപ്പെടുന്നില്ല. ഒരു മഹാബലിയുടെ സർവ്വസമ്പത് സമൃദ്ധിയും ഭഗവാൻ തട്ടിയെടുത്തിട്ടും മഹാബലിയുടെ മനസ്സിനെ തകർക്കാൻ വാമനമൂർത്തിക്ക് സാധിച്ചില്ല. അതുകൊണ്ടല്ലേ വാമനമൂർത്തി പറഞ്ഞത് അജയീശല്ലജയമ്മായം സീതന്നഭിനമുഖ്യതി, ഞാൻ എൻ്റെ പരിശ്രമം മുഴുവൻ ചെയ്തു നോക്കി അങ്ങേനെ തളർത്താൻ, എന്നിട്ടും അങ്ങയുടെ മനസ്സിനെ തളർത്താൻ എനിക്ക് സാധിച്ചില്ല. അങ്ങ് എന്നെയാണ് തോൽപ്പിച്ചിരിക്കുന്നത് ഏ മഹാബലി എന്നാണ്. ഇതുപോലെ നമ്മൾ ഭഗവാനെ തോൽപ്പിക്കണം. എങ്ങനെ തോൽപ്പിക്കണം? ഭഗവാൻ എങ്ങനെ തോൽപ്പിക്കുക? ഭഗവാനെ തോൽപ്പിക്കാൻ ഒറ്റ വഴിയുള്ളൂ, ഭഗവാനെ മുറുകെ പിടിക്കുക. ഒരിക്കൽ ഈ കഥയും കൂടി പറയാം. ലോകത്തിലുള്ള സകല പക്ഷികളും ഒരു കാര്യം നിശ്ചയിച്ചു. എല്ലാവരും കൂടി കൂടിച്ചേർന്നിട്ട് ഏറ്റവും ഉയരത്തിൽ പറക്കാൻ സാധിക്കുന്ന പക്ഷിയെ നമുക്ക് രാജാവാക്കി വാഴിക്കാം. അങ്ങനെ ഒരു നാഷണൽ ഒളിമ്പിക്സ് ഫോർ ബേർഡ്സ് എറണാകുളത്ത് മീറ്റ് ചെയ്ത് വിചാരിക്കുക. എല്ലാ നാട്ടിലുള്ള പക്ഷികളോട് വരാൻ പറഞ്ഞു, ഇവരിൽ ആരിലാണ് ഏറ്റവും കൂടുതൽ ഉയരത്തിൽ പറക്കുക. എല്ലാവരും എത്തിച്ചേർന്നു ഒളിമ്പിക്സ് ഉയരത്തിൽ പറക്കാനുള്ള പരീക്ഷണം. അങ്ങനെ ഹംസങ്ങൾ വന്നു ഇവർക്കൊക്കെ നേതൃത്വം കൊടുക്കാൻ. നിങ്ങളിൽ ഒരാളെ പ്രധാനമന്ത്രി രാജാവായി തിരഞ്ഞെടുത്ത് ഞങ്ങൾ പോകും. അങ്ങനെ പറക്കാൻ പറഞ്ഞു. പക്ഷികളൊക്കെ മുകളിലേക്ക് പറന്നു. കുറേ പക്ഷികളൊക്കെ വേഗം വേഗം വന്നു. കുറച്ച് പേര് കുറച്ച് കഴിഞ്ഞിട്ട് വന്നു. പിന്നെ നോക്കുമ്പോണ്ടല്ലോ ഏറ്റവും ഉയരത്തിലിരിക്കുന്നു ഭഗവാന്റെ വാഹനമായിരിക്കുന്ന ഗരുഡൻ. ഏറ്റവും ഉയരത്തിലാണ് പറക്കുന്നത്. അങ്ങനെ കുറേ നേരം പറന്ന് പറന്ന് ഗരുഡൻ താഴോട്ട് പറക്കുകയാണ്. ആ പറക്കുന്ന സമയത്ത് ആ ഗരുഡൻ്റെ മുകളിൽ നിന്നും വേറൊരു പക്ഷി മുകളിലേക്ക് പറക്കണം. ഇവർക്ക് അതിശയായി. താഴെ നിൽക്കുന്ന പക്ഷികളൊക്കെ നോക്കി ഒരു ചെറിയൊരു പൊട്ട് മുകളിലേക്ക് ഉയരുന്നു. അപ്പൊ ഇവരോട് ചോദിച്ചു, കഴുകനോട് ചോദിച്ചു, ഒന്ന് നോക്കൂ ആരാണെന്ന്. അപ്പൊ നോക്കുമ്പോഴെന്താണ്, ഒരു കുഞ്ഞിക്കുരുവിയാണ്. അവൻ അതിലും ഉയരത്തിലേക്ക് അങ്ങോട്ട് ഉയർന്നു ഉയർന്ന് പിന്നീട് പക്ഷികളൊക്കെ താഴോട്ട് വന്ന് ഗരുഡനെ പോലും തോൽപ്പിച്ചുകൊണ്ട് കുഞ്ഞിക്കുരുവി അവർ തെരഞ്ഞെടുത്തു. അപ്പൊ ചോദിച്ചു, കുഞ്ഞിക്കുരുവിയോട് ചോദിച്ചു, നിനക്ക് എങ്ങനെ ഇത്ര ഉയരത്തിൽ പറക്കാൻ പറ്റിയെന്ന്. അപ്പൊ പറയാണ്, എനിക്കറിയാം ഏറ്റവും ഉയരത്തിൽ പറക്കാൻ സാധിക്കുന്ന പക്ഷി ഗരുഡനാണെന്നും, അതുകൊണ്ട് ഞാൻ അവൻ്റെ ചിറകിൽ അങ്ങനെ ഒളിച്ചിരുന്നു എന്നാണ്. അവൻ താഴോട്ട് വരുന്നു എന്ന് കണ്ടപ്പോൾ ഞാൻ ഉയർന്നു എന്നാണ്. ഇതുപോലെ നമുക്ക് ഭഗവാനെ പോലും തോൽപ്പിക്കാൻ സാധിക്കണമെങ്കിൽ എന്ത് വേണം? ഭഗവാനെ നമ്മൾ മുറുകെ പിടിക്കണം. അങ്ങനെയാണെങ്കിൽ ഭഗവാനെ നമ്മളെ തോൽപ്പിക്കാൻ സാധ്യമല്ല. ഇപ്രകാരം പറഞ്ഞിട്ട് ഇത്തം വ്യവസ്ഥിതോ ബുദ്ധ്യാ ഭക്തോ ദീവജനാർദ്ദനേ വിഷയാഞ്ചായച്ചൻ ബുഭുജേനാധിലംബട. ആ ലൗകികമായ സമ്പത്തിലൊന്നും മനസ്സ് വയ്ക്കാതെ ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഇരുന്നു എന്നാണ്. ഇങ്ങനെ ഏവം സ വിപ്രോ ഭഗവൽ സുഹൃത്തത ദൃഷ്ട്യാ സുഹൃത്തേ രചിതം പരാജിതം തദ്ധ്യാനവേഗോൽഘൃതിതാത്മബന്ധനം തദ്ധാമലേവേ അതിരതസ്വതാം ഗതിം. ഇപ്രകാരം വൃത്തി അപരാജിതം ഭഗവാന്റെ
ഭൃത്യന്മാർക്ക് പോലും പരാജയം പരാജയപ്പെടുത്താൻ പറ്റാത്ത മായയെ ഈ ഭഗവാന്റെ സുഹൃത്തായിരിക്കുന്ന സുധാമാവ് പരാജയപ്പെടുത്തിയിട്ട് ഭഗവാനെ തന്നെ മുറുകെ പിടിച്ചിട്ട് ഭഗവാന്റെ പരമമായ ഗതിയെ പ്രാപിച്ചു എന്ന്. അതുകൊണ്ട് ആരിത് പഠിക്കുന്നു? ബ്രഹ്മണ്യദേവസ്യ ശ്രുത്വാ ബ്രഹ്മണ്യതം നരം ലബ്ധഭാവോ ഭഗവതീ കർമ്മബന്ധാൽ വിമുച്യതേ. ആരാണോ ഈ ഭാഗവതത്തിലെ കുചേലോഭാക്യം ശ്രദ്ധാപൂർവം പഠിക്കുന്നത് കേൾക്കുന്നത്, അവർക്ക് കർമ്മബന്ധാൽ വിമുച്യതേ, മനസ്സ് മറ്റുള്ള കർമ്മബന്ധങ്ങളിൽ നിന്നും വിട്ട് മനസ്സെല്ലാ ബന്ധങ്ങളിൽ നിന്നും ആരിലേക്ക് തിരിയും? ഭഗവാനിൽ തന്നെ മുറുകെ പിടിക്കും. അതിൻ്റെ പ്രതീകമാണ് അവിൽക്കിഴി എന്നാണ്. എന്താ അവിൽക്കിഴിയുടെ പ്രത്യേകത? അവിൽക്കിഴിയിൽ പ്രധാനമായി നോക്കിക്കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ കാണാം. ഒന്ന്, അവിലാവണമെങ്കിൽ നെല്ല് വെള്ളത്തിലിടണം, അപ്പോൾ ഒന്ന് കുതിർക്കണം. രണ്ടാമത് അതിനെ കുത്തണം, ഇടിക്കണം. ഇതാണ് രണ്ട് കാര്യങ്ങൾ. നമ്മുടെ മനസ്സിനെ നമുക്ക് ഭഗവാനിലേക്ക് എത്തിക്കണമെങ്കിൽ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, പരിപൂർണമായ സമർപ്പണം, അതാണ് വെള്ളത്തിൽ സമർപ്പിക്കൽ, ഈ അവിൽ നെല്ലിടൽ. രണ്ടാമത് നാമസ്മരണം കൊണ്ട് നിരന്തരം നമ്മൾ മനസ്സിനെ ആരിൽ ഉറപ്പിച്ചു കൊള്ളണം? ഭഗവാനിൽ തന്നെ ഉറപ്പിക്കണം. അപ്പോൾ ഭഗവാൻ ആ മനസ്സിനെ സ്വയം ചഹാര തന്നിലേക്ക് അങ്ങോട്ട് സ്വീകരിച്ചിരിക്കുന്ന. ഇങ്ങനെ നാല് പിടി അവിൽ ഭഗവാന് വേണ്ടി കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമെടുക്കണം? ഈ നാല് പിടി നമ്മുടെ മനസ്സിൻ്റെ നാല് തലങ്ങളാണ്. മനസ്സെന്ന് പറഞ്ഞാൽ മനസ്സുണ്ട്, ബുദ്ധിയുണ്ട്, ചിത്തമുണ്ട്, അഹങ്കാരമുണ്ട്. ഇത് നാലും ആരിലേക്ക് തിരിയണം? ഭഗവാനിലേക്ക് തിരിഞ്ഞ് ഈ നാല് പിടിയും ഭഗവാന്റേതാക്കി നാല് പിടിയും ഭഗവാന്റേതാക്കി തീർത്ത് നമ്മുടെ ജീവിതം നമുക്ക് ധന്യമാക്കാൻ സാധിക്കണം. അപ്പോൾ നെല്ല് വെള്ളത്തിലിടുക എന്ന് പറഞ്ഞാൽ മനസ്സിനെ പരിപൂർണമായി ഭഗവാനിൽ സമർപ്പിക്കുകയും, കുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരന്തരമായ നാമസ്മരണം കൊണ്ട് വീണ്ടും വീണ്ടും മനസ്സിനെ ആരിൽ ഉറപ്പിക്കണം? ഭഗവാനിൽ ഉറപ്പിക്കാൻ സാധിച്ചാൽ കർമ്മബന്ധാൽ എല്ലാവിധ കർമ്മബന്ധനത്തിൽ നിന്നും അവർക്ക് മുക്തരാവാൻ സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കുചേലോപാഖ്യാനം ഉപസമരിപ്പിക്കുന്നത്. അപ്പോൾ സുധാമാവെന്ന് പറഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ ധാമത്തിൽ മനസ്സുറപ്പിച്ചവെന്നർത്ഥം. ശ്രേഷ്ഠമായ ധാമം എന്ന് പറഞ്ഞാൽ വൈകുണ്ഠധാമെന്നാണ് അർത്ഥം. വൈകുണ്ഠനായിരിക്കുന്ന വൈകുണ്ഠം എന്ന് പറഞ്ഞാൽ എല്ലാ കുണ്ഠിതങ്ങളും നീക്കിക്കൊണ്ട് നമ്മുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഭഗവാനെയാണ് വൈകുണ്ഠൻ എന്ന് പറയുക. ആ വൈകുണ്ഠനിൽ തന്നെ മനസ്സുറപ്പിച്ചവനെയാണ്, ആ ധാമത്തിൽ തന്നെ മനസ്സുറപ്പിച്ചവനെയാണ് സുധാമാവ് എന്ന് പറയുക. അപ്പോൾ ഈ വാക്കുകളൊക്കെ വളരെ അർത്ഥവത്താണ്. അപ്പം അങ്ങനെ നമ്മൾ ജീവിതത്തിൽ ഈ സുധാമ ചരിതത്തിൽ നിന്നും പഠിക്കേണ്ടത് നാം ഭഗവാന്റെ മുന്നിൽ പോലും കൈനീട്ടണം. ആണോ? ഒരിക്കലും കൈനീട്ടരുത്. നമുക്കെന്താ വേണ്ടതെന്ന് നമ്മളെക്കാളും കൂടുതൽ ആർക്കറിയാം? ഭഗവാൻ. നമുക്ക് വേണ്ടത് നമ്മളെ തന്നെ അങ്ങോട്ട് സമർപ്പിച്ച് എന്തു വരുന്നതും ഭഗവാന്റെ പ്രസാദമായി സ്വീകരിക്കാനുള്ള ബുദ്ധി വേണം എന്ന് പറഞ്ഞ് ഇവിടെ ഉപസമരിപ്പിക്കുന്നു.